ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ബി ക്യൂക്ക് റെസിപ്പീസ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നേന്ത്രപ്പഴം കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞി പോലുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനായിട്ടിതാ ഒരു പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു പഴത്തിൻ്റെ 1/4 ഭാഗം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എത്ര ആളുകളുണ്ടോ അതിനനുസരിച്ച് എടുത്താൽ മതിയാവും. ഇതിലേക്ക് ഒരു 1/4 കപ്പ് പത്തിരിപ്പൊടിയാണ് ചേർക്കുന്നത്. വറുത്ത് വെച്ചിരിക്കുന്ന നൈസ് അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് ചേർക്കുന്നത്. ഇനി മധുരത്തിന് ആവശ്യമായ ശർക്കരപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കാം. 3 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടിയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഇത് പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. 2 നുള്ള് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി വേണ്ടത് ഏലക്കയാണ്. 2 ഏലക്ക എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇങ്ങനെ അടിച്ചെടുത്ത മാവ് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് വയ്ക്കാം. ഇതിലേക്ക് ഇനി ഞാൻ 2 ടേബിൾ സ്പൂൺ ഉപ്മാ റവ കൂടി ചേർക്കുകയാണ്. വറുത്ത റവയാണ് ചേർക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ആയ റവ ചേർക്കാവുന്നതാണ്. 1/2 ടീസ്പൂണോളം കറുത്ത എള്ളും കൂടി ചേർക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. റവ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് വെള്ളമൊക്കെ അബ്സോർബ് ചെയ്ത് ഒന്ന് സോക്കായി വരും. അതുകൊണ്ട് ഒരു 5 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവിലേക്ക് 2 നുള്ള് സോഡാപ്പൊടിയും അതൊന്ന് മിക്സ് ആവാനായിട്ട് 1 സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മാവ് വല്ലാതെ കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് ഇരിക്കുന്നത്. കണ്ടില്ലേ, ഇത്രയും മതി. ഇനി ഞാനിതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിനി ഇതുപോലെ ഉള്ള കുറച്ച് സ്റ്റീലിൻ്റെ കുഞ്ഞു കുഞ്ഞു ബൗൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മാവ് കുറച്ച് ഇതിലേക്ക് കോരി ഒഴിക്കാം. ഇതിൻ്റെ ഒരു 1/3 ഭാഗത്തോളം ഒഴിച്ചാൽ മതി. 4 ബൗൾസിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റിയെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ടൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതിന് മുകളിലേക്ക് ഈ പാത്രങ്ങൾ വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ആവി കയറ്റിയാൽ മതി. അപ്പോഴേക്കും ഇത് വെന്ത് കിട്ടും. നല്ല പോലെ തന്നെ ഇത് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതാ 5 മിനിറ്റ് ആവി കയറ്റിയെടുത്തതിന് ശേഷം കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് ഒരു ടൂത്ത് പിക്ക് ഇട്ട് ഇതുപോലെ കുത്തി നോക്കിയാൽ മതി. അത് ക്ലീനായിട്ടാണ് വരുന്നതെങ്കിൽ നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. ഞാനിത് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഇത് കണ്ടില്ലേ, സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വിട്ട് കിട്ടുന്നതാണ്. കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. മുഴുവനും നമുക്ക് ഇതേപോലെ തന്നെ പാത്രത്തിൽ നിന്നും റിമൂവ് ചെയ്തെടുക്കാം. ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ ചെയ്തെടുക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണേ. നേന്ത്രപ്പഴവും അരിപ്പൊടിയും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ 4 മണിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. താങ്ക് യു. ബൈ ബൈ.